വിജയ ചൗക്കിൽ നിന്ന് പാർലമെന്റിലേക്ക് ഒരു മതിൽ കെട്ടി കേരളത്തിന്റെ എംപിമാരുടെ ദേഹത്ത് കൈവച്ച ഡൽഹി പോലീസിന്റെ തിണ്ണമുടുക്ക് ഒരു പുതുമയല്ല പൊള്ളുന്ന വേദനയോട് ആത്മരോഷത്തോടെ ഞങ്ങളത് പലയാവർത്തി കണ്ടവരാണ് പൗരത്വ ഭേദഗതി സമരകാലത്താണ് ഞങ്ങളുടെ സഹോദരങ്ങൾ അരുൺ ശങ്കറേയും വൈശാഖനേയും ഡൽഹി ഗേറ്റിൽ പട്ടിയെ തല്ലും പോലെ തല്ലിയതും ക്യാമറ അടിച്ചു പൊട്ടിച്ച ധാർഷ്ട്യമൊക്കെ ചങ്കുവേദനിച്ച് കണ്ടവരാണ് ഞങ്ങളെങ്കിലും കേരളത്തിന്റെ എംപിമാർക്ക് ഏൽക്കുന്ന അപമാനം കേരളത്തിന് ഏൽക്കുന്ന അപമാനമാണത് മറക്കാവതല്ല പൊറുക്കാവതല്ല അങ്ങ് വിജയ ചൗക്കിൽ മാത്രമല്ല കേരളത്തിൽ ഇന്നും കേട്ടു കേരളയിൽ വിരുദ്ധ സമര മുന്നേറ്റം ഒരു കടലുപോലെ ഇരമ്പിയത് യൂത്ത് കോൺഗ്രസിന്റെയും യുവമോർച്ചയുടെയും സമരങ്ങൾ പോകട്ടെ ഭാരതപ്പുഴയുടെ ഇരുവശങ്ങളിൽ നാട്ടാശ്ശേരിയിൽ നാവായിക്കുളത്ത് മണിയിടിൽ മാടപ്പുഴയിലൊക്കെ തെരുവിലിറങ്ങിയത് സാധാരണക്കാരിൽ സാധാരണക്കാരായ പാവം മനുഷ്യരാണ് ദാ ഇന്ന് മുഖ്യമന്ത്രി ഡൽഹിയിൽ പറയും പോലെ വികസന വിരുദ്ധ വിദ്രോഹ സഖ്യവുമല്ല സജി ചെറിയാൻ പറയും പോലെ ഒരു തീവ്രവാദി കൂട്ടവുമല്ല ആയുഷ്കാലത്തെ സമ്പാദ്യം അത്രയും നഷ്ടപ്പെട്ട് കരിമ്പട്ടണിയിൽ വഴിയാധാരമാകുമോ എന്ന പേടിയിൽ റോട്ടിലിറങ്ങിയവരാണ് ഇക്കാലം അത്രയും അടുക്കളയിൽ മാത്രം നിന്ന പെണ്ണുങ്ങളാണ് അമ്മമാരാണ് വൃദ്ധരാണ് നിരത്തുകളിൽ സമരമായത് ബഫർ സോൺ അടക്കം നഷ്ടപരിഹാരമടക്കം അവരുന്നയിക്കുന്ന അടിസ്ഥാന ചോദ്യങ്ങൾക്ക് വൈരുദ്ധ്യങ്ങളുടെ പരമാവധിയിൽ ഉത്തരം മുട്ടി നിൽക്കാൻ സർക്കാർ അപ്പോഴാണ് ചാപ്പകുത്തൽ വടക്കോട്ടെങ്കിൽ അത് ജമാഅത്തെ ഇസ്ലാമി തെക്കോട്ടെങ്കിൽ അത് വിമോചന സമരമാക്കി ആ ചാപ്പയ്ക്കൊരു സമാനതയുണ്ട് സഖാവേ അങ്ങ് ബംഗാളിൽ ജ്യോതി ബസു അധികാരമൊഴിഞ്ഞ് മാരക ഭൂരിപക്ഷത്തിൽ ബുദ്ധദേവ് ഭട്ടാചാര്യ അധികാരമേറ്റ കാലം നന്ദിഗ്രാമിൽ നിന്ന് സമരത്തിലിറങ്ങിയവർ സി പി എമ്മിന് മാവോയിസ്റ്റുകൾ മേദിനിപ്പൂരിലെ ജ്ഞാന വയോധിക മഹേശ്വദാദേവി അന്നവർക്ക് വികസന വിരുദ്ധ ലക്ഷ്മൺ ചന്ദ്രസേത്തിനെ പോലൊരു അധമ രാഷ്ട്രീയക്കാരന്റെ ഗുണ്ടാപ്പട ഒടുവിലൊഴുകിയ കർഷകന്റെ ചോരപ്പുഴയിൽ മാമട്ടി മാനുഷ് മുദ്രാവാക്യത്തിൽ മിഡ്നാപൂരടക്കം ചെങ്കോട്ടകൾ പൊളിഞ്ഞു വീണതാണ് രക്തപതാക മാത്രം പാറിയ ശീലമുള്ള അലിപ്പൂർ സ്ട്രീറ്റിൽ ഇപ്പോഴൊരു ചെങ്കൊടി മഷിയിട്ട് നോക്കണമെങ്കിൽ അതൊരു സൂചന ആദികൾ അവഗണിച്ചും വലിച്ചിഴച്ചും വെല്ലുവിളിച്ചുമാണ് മുന്നോട്ട് പോക്കെങ്കിൽ ഈ മഞ്ഞക്കല്ലുകളൊടുവിൽ മീസാൻ കല്ലുകളാകുമെന്നതിന് ചുവപ്പുരഹിത ബംഗാൾ സാക്ഷ്യം പ്രിയ പ്രേക്ഷകർക്ക്